മഹാപ്രളയത്തിൽ നിന്ന് കേരളം കരകയറുന്നു. പ്രളയക്കെടുതിയിൽ ഏറ്റവും അധികം വലഞ്ഞ ചെങ്ങന്നൂരിൽ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലെത്തി. വെള്ളമിറങ്ങിയ പ്രദേശങ്ങളിലേക്ക് ആളുകൾ മടങ്ങിത്തുടങ്ങി. ശുചീകരണ ജോലികളാണ് ഇനി ബാക്കിയുള്ളത്. ചെങ്ങന്നൂർ തിരുവൻവണ്ടൂരിലെ ക്യാമ്പിലുണ്ടായിരുന്ന 2.5 വയസ്സുകാരി പനി ബാധിച്ച് മരിച്ചു. ആലുവയിൽ വെള്ളക്കെട്ട് ഇറങ്ങിയെങ്കിലും ദുരിതം തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ട നെല്ലിയാമ്പതിയിലേക്ക് ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിച്ചു. തൃശൂരിലെ വിവിധ സ്ഥലങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിൽ തന്നെയാണ്. ഇപ്പോഴത്തെ നേർക്കാഴ്ചകളുമായി ഞങ്ങൾ റിപ്പോർട്ടർമാർ ചേരും. അതിജീവനത്തിനായി നെല്ലിയാമ്പതിയുടെ ആകാശപാതകളും തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് പരാജയപ്പെട്ട രക്ഷാദൌത്യം ഇന്ന് വിജയിച്ചിരിക്കുന്നു. വ്യോമസേനയുടെ 2 ഹെലികോപ്റ്ററുകൾ നെല്ലിയാമ്പതിയിലെത്തി. അവിടെ നിന്നും രോഗികളെ തിരികെ കഞ്ചിക്കോട്ടുള്ള ബെമലിന്റെ താൽക്കാലിക ഹെലിപ്പാഡിൽ കൊണ്ടിറക്കി. ഇവിടെ നിന്നും ആംബുലൻസിൽ കയറ്റി ജില്ലാ ആശുപത്രിയിലേക്ക് അവർക്ക് മതിയായി ചികിത്സ നൽകുന്നതിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. കൂടുതൽ രോഗികളെ ഇത്തരത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതിനോടകം തന്നെ 3 ഗർഭിണികൾ ഉൾപ്പെടെ 6 പേരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ രോഗികളെ എത്തിച്ച് മതിയായി ചികിത്സ നൽകും. അവിടെ കിടപ്പ് രോഗികളായവർ, ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ളവരെ ചികിത്സ നൽകുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം. ഒപ്പം ഇവിടെ നിന്ന് നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന ഹെലികോപ്റ്ററുകളിലെല്ലാം തന്നെ നെല്ലിയാമ്പതിയിലുള്ള തോട്ടം തൊഴിലാളികൾ, അതായത് 3000-ലധികം തോട്ടം തൊഴിലാളികളാണുള്ളത്. അവർക്കെല്ലാം കഴിക്കാനുള്ള 3-4 മാസത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷ്യവസ്തുക്കളെല്ലാം തന്നെ ഈ ഹെലികോപ്റ്ററുകളിൽ അവിടെ എത്തിക്കാനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളെല്ലാം തന്നെ ഈ ഹെലിപ്പാഡിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി നമുക്ക് തൃശൂർ ജില്ലയിലെ കാര്യങ്ങൾ തൃശൂരിൽ നിന്ന് നിഖിൽ ഡേവിസ് പറയും. പാലക്കാട് ജില്ലയിനേക്കാൾ വ്യത്യസ്തമാണ് തൃശൂരിലെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ജില്ലയിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുകയാണ്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലും കോൾപ്പാടങ്ങളുടെ മേഖലയിലും ഇവിടെ വെള്ളമിറങ്ങാൻ ഇനിയും ദിവസങ്ങൾ എടുക്കുമെന്നുള്ളതാണ് സൂചന. എന്നാൽ മാത്രമേ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ആളുകൾക്ക് മടങ്ങാൻ കഴിയൂ. കൊടുങ്ങല്ലൂർ, നാട്ടിക, തൃപ്രയാർ, വാടാനപ്പള്ളി, കയ്പമംഗലം തുടങ്ങിയ മേഖലകളിലും വെള്ളക്കെട്ടുണ്ട്. ഇവിടെയും നിരവധി പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നു. ഒപ്പം തന്നെ കോൾപ്പാട മേഖലയിൽ ചെറിയ ചെറിയ ബണ്ടുകൾ പൊട്ടി വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് കുറെ കൂടി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു എന്നുള്ളതാണ് തൃശ്ശൂരിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി കൊച്ചിയിൽ നിന്ന് അജിത്ത് പറയുന്നത് കേൾക്കാം. ആലുവയിൽ വെള്ളമിറങ്ങിയെങ്കിലും ജനങ്ങളുടെ ദുരിതത്തിന് മാറ്റമില്ല. വെള്ളമിറങ്ങിയ റോഡുകളും വീടുകളും ചെളി പുതഞ്ഞ് സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. വീട് വൃത്തിയാക്കണമെങ്കിൽ വലിയ മനുഷ്യാധ്വാനം വേണ്ടിവരും. കടുങ്ങല്ലൂർ മേഖലയിൽ ഇപ്പോഴും വെള്ളത്താൽ ചുറ്റപ്പെട്ട് ഒറ്റപ്പെട്ട വീടുകളുണ്ട്. ദിവസങ്ങളോളം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ട സ്ഥിതിയിലാണ് കടുങ്ങല്ലൂർ പ്രദേശത്തെ നാട്ടുകാർ. വൈദ്യുതിയും കുടിവെള്ളവും ഇവിടെ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇനി ചെങ്ങന്നൂരിൽ നിന്ന് ശ്യാമന്റെ റിപ്പോർട്ടിലേക്ക്. ചെങ്ങന്നൂരിൽ പ്രളയത്തിലകപ്പെട്ട 95% ആളുകളെയും പുറത്തെത്തിച്ചു. ബാക്കിയുള്ളവർക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു. ഉൾഭാഗങ്ങളിൽ അകപ്പെട്ടവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. പത്തനംതിട്ടയിലും രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയായി. അവിടെയും പുനരധിവാസ നടപടികളും ഒപ്പം തന്നെ ആളുകൾക്ക് ഭക്ഷണവും മരുന്നുമൊക്കെ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളുമാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഈ മേഖലകളിലൊക്കെ വെള്ളത്തിന് നല്ല കുറവ് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഉൾഭാഗങ്ങളിൽ പലയിടങ്ങളിലും വീടുകളിലേക്ക് കയറി താമസിക്കാൻ കഴിയുന്ന വിധത്തിൽ വെള്ളം ഇറങ്ങിയിട്ടില്ല എന്നുള്ളൊരു വസ്തുതയും നിലനിൽക്കുന്നുണ്ട്. ബിനോയ് രാജനും നിഖിൽ ഡേവിസിനും അജിത് ജോസഫിനും ഒപ്പം ചെങ്ങന്നൂരിൽ നിന്ന് എസ് ശ്യാംകുമാർ, മനോരമ ന്യൂസ്.